ഉറക്കം കൃത്യമല്ല എങ്കിൽ അത് ഹൃദയാഘാതം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനെ ബാധിക്കും. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ പുറപ്പെടുവിച്ച 8 ചെക്ക്ലിസ്റ്റുകളുണ്ട്. അതായത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ തിരിച്ചറിയാനുള്ള 8 ചെക്ക്ലിസ്റ്റ്, 8 പോയിൻ്റുകളിൽ 8-ാമതായി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ഉറക്കം. അപ്പോൾ ബാക്കി 7 പോയിൻ്റുകൾ ഏതൊക്കെയെന്നല്ലേ വിശദീകരിക്കാം. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ഹെൽത്ത് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഹൃദയത്തിൻ്റെ ആരോഗ്യം വളരെ പ്രധാനമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാര്യം ഹൃദയം നിന്നാൽ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനെ ബാധിച്ചാൽ അത് നമ്മുടെ ശരീരത്തിലെ മറ്റ് എല്ലാ അവയവങ്ങളെയും ബാധിക്കാൻ സാധ്യതയുമുണ്ട്. മരണത്തിലേക്ക് വരെ കലാശിക്കാനുള്ള സാധ്യതകൾ കൂടുതലുമാണ്. അതുകൊണ്ടാണ് ഹൃദയത്തിൻ്റെ ആരോഗ്യം ഏറ്റവും പ്രധാനമാണ് എന്ന് എല്ലാ ഡോക്ടർമാരും എല്ലാ കാർഡിയോളജിസ്റ്റുകളും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നതും പറയുന്നതും. അപ്പോൾ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ, അതായത് ഹൃദയത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടത്തുകയും റിസർച്ചുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു അസോസിയേഷൻ്റെ ഭാഗമാണത്. ആ അസോസിയേഷൻ്റെ ഭാഗമല്ല, അസോസിയേഷനാണത്. ആ അസോസിയേഷൻ്റെ ഒരു 8 ചെക്ക്ലിസ്റ്റുണ്ട്. 8 ചെക്ക്ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ 8 പോയിൻ്റുകൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനായിട്ട് നമ്മൾ പാലിക്കേണ്ട 8 കാര്യങ്ങളാണത്. ഈ 8 കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. അതിൽ ഇപ്പോൾ 7 കഴിഞ്ഞ് ഇപ്പോൾ 8-ാമത്തെ പോയിൻ്റായിട്ട് ആഡ് ചെയ്തിരിക്കുകയാണ് ഉറക്കം എന്നുള്ളത്. അത് എന്തുകൊണ്ടാണ് ഉറക്കത്തിനെ ഈ പോയിൻ്റുകളിലേക്ക് ആഡ് ചെയ്യാനുള്ള കാരണം, അല്ലെങ്കിൽ ഉറക്കം നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യവുമായി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു, ഈ കാരണങ്ങളെല്ലാം കൂടി കണക്കിലാക്കിയിട്ടാണ്, കണക്കിലെടുത്തുകൊണ്ടാണ് ഇത് ഇവരിതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള, അതായത് ഇത് 8-ാമത്തെ പോയിൻ്റ് ആണെന്ന് പറഞ്ഞു, എന്നാൽ 7 വരെയുള്ള പോയിൻ്റുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്പർ 1 പോയിൻ്റായിട്ട് പറയുന്നത് ഡയറ്റാണ്. ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ പൊതുവിൽ നമ്മളെല്ലാവരും കരുതുന്നത് നമ്മൾ ഒരു പെർട്ടിക്കുലർ ഡയറ്റ്, ഏതെങ്കിലും ഒരു ഭക്ഷണ രീതി അങ്ങനെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഡയറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ടല്ല. ഡയറ്റ് എന്ന് പറഞ്ഞിരുന്നാൽ നമ്മുടെ ഒരു വ്യക്തിയുടെ ഭക്ഷണ രീതിയാണ്. നമ്മൾ എന്തൊക്കെ കഴിക്കുന്നു, എത്ര സമയം കഴിക്കുന്നു, എത്ര അളവിൽ കഴിക്കുന്നു, ഇതിനെയൊക്കെയാണ് ഡയറ്റായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഹൃദയത്തിൻ്റെ ആരോഗ്യവും നമ്മുടെ ഭക്ഷണ രീതിയും വളരെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാര്യം ഇപ്പോൾ കൊളസ്ട്രോൾ കൂടാനുള്ള ഭക്ഷണങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞിരുന്നിരുന്നാൽ അത് തീർച്ചയായിട്ടും കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് കൂടാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞിരുന്നാൽ നമ്മുടെ രക്തധമനികളിൽ അത് ക്ലോട്ടുകൾ ഉണ്ടാക്കുകയും രക്തം നമ്മുടെ ഹൃദയത്തിലേക്ക് കൃത്യമായിട്ട് എത്താതെ വരികയും ഹൃദയത്തിന് നല്ലതുപോലെ ഫങ്ഷൻ ചെയ്യാതെ വരികയും ഒരുപക്ഷെ ഹൃദയം നിലച്ചു പോകുന്ന അവസ്ഥയിലേക്ക് വരികയും മരണം സംഭവിക്കുകയുമാകാം. ഇനി അതല്ല എങ്കിൽ പോലും ഹൃദയത്തിന് കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ, ഹൃദയത്തിൻ്റെ ഫങ്ഷൻ നമുക്കറിയാം, നമ്മുടെ എല്ലാ ഓർഗൻസുകൾക്കും കൃത്യമായിട്ട് ബ്ലഡ് കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണ്. ബ്ലഡ് കൊണ്ട് എത്തിക്കുക എന്ന് പറഞ്ഞാൽ ബ്ലഡിലുള്ള ഓക്സിജൻ, ഈ ഓക്സിജനാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും വേണ്ട ഭക്ഷണം. അപ്പോൾ ഓക്സിജൻ കൃത്യമായിട്ട് എല്ലായിടത്തും കൊണ്ടെത്തിക്കാൻ സാധിച്ചില്ല എങ്കിൽ നമ്മുടെ ഓരോ അവയവങ്ങളായിട്ട് കേടുപാടുകൾ ഉണ്ടാവുകയും അത് ആ അവയവങ്ങളെ മൊത്തത്തിൽ ഡാമേജ് ആക്കുകയുമുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹൃദയത്തിൻ്റെ ആരോഗ്യം വളരെ പ്രധാനമാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ഡയറ്റ്. ഡയറ്റ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, എന്ത് കഴിക്കുന്നു, ഏത് കഴിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട്. ഇത് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ്റെ 8 പോയിൻറ്റുകളിൽ ആദ്യത്തെ പോയിൻ്റാണ്. ഇനി 2-ാമത്തെ പോയിൻ്റായിട്ട് പറയുന്നത് ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. എല്ലാവർക്കും അറിയാം എക്സസൈസാണ്. എക്സസൈസ് എന്ന് പറയുമ്പോൾ എക്സസൈസ് എന്ന് മാത്രമല്ല ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന് തന്നെയാണ്. എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നമ്മുടെ ശരീരത്തിന് വ്യായാമം അല്ല എങ്കിൽ, നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്ന എക്സസൈസ് അല്ല എങ്കിൽ പോലും നമ്മുടെ ശരീരത്തിന് ആക്ടിവിറ്റീസുകൾ ഉണ്ടാകണം.
ഇപ്പോൾ നമ്മൾ പടികൾ കയറി ഇറങ്ങുക അല്ലെങ്കിൽ ഒരുപാട് നടക്കുക അങ്ങനെയൊക്കെ ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടതായിട്ട് പറയുന്നത് ഒരു ദിവസം മിനിമം ഒരു 20 മിനിറ്റ് എങ്കിലും നമുക്ക് നടക്കുക എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് നടത്തം നമ്മൾ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഇത്ര കൂടുതലായിട്ട് പറയുന്നത്? നമ്മൾ നടക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഫ്ലോ കൂടുകയും നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് അത് കൂടുതലായിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ മിനിമം ഒരു 20 മിനിറ്റ് എങ്കിലും ഒരു ദിവസം നമുക്ക് നടക്കാൻ കഴിഞ്ഞാൽ അത് നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പലപ്പോഴും നമ്മൾ ഓഫീസിൽ രാവിലെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഉച്ചയ്ക്കായിരിക്കും സീറ്റിൽ നിന്ന് എണീക്കുക, നമ്മൾ ഓർക്കാറ് പോലും ഇല്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഓർത്ത് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ സ്വയമേ കണ്ടെത്തുക, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കുക. അപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റി അത് വളരെ പ്രധാനമായിട്ട് പറയുന്ന രണ്ടാമത്തെ പോയിൻ്റാണ്. ആദ്യത്തേത് ഡയറ്റ്, രണ്ടാമത്തെ ഫിസിക്കൽ ആക്ടിവിറ്റി. ഇനി മൂന്നാമത്തേത് നിക്കോട്ടിൻ എക്സ്പോഷറാണ്. ഈ നിക്കോട്ടിൻ എക്സ്പോഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ അറിയാം മിക്ക ആൾക്കാർക്കും നിക്കോട്ടിൻ എന്താണെന്നുള്ളത്. നിക്കോട്ടിൻ ഒരു വലിയ വില്ലനാണ്. അതാണ് പുകവലിയിൽ നിന്നുണ്ടാക്കുന്ന പ്രശ്നം. നിക്കോട്ടിൻ എന്ന് പറയുന്നത് ഒരു കെമിക്കലാണ്. എന്തിലുള്ള കെമിക്കൽ? നമ്മുടെ ടൊബാക്കോയിലുള്ള കെമിക്കലാണ്, അല്ലെങ്കിൽ അതിനകത്തുള്ള കണ്ടൻ്റാണ് ഈ നിക്കോട്ടിൻ. നിക്കോട്ടിനാണ് യഥാർത്ഥ വില്ലൻ. അതായത് പുകവലി ഉപേക്ഷിക്കാൻ അല്ലെങ്കിൽ നമുക്ക് പുകവലി നിർത്താൻ പറ്റാതെ നമ്മളെക്കൊണ്ട് എത്തിക്കുന്നത് ഈ നിക്കോട്ടിനാണ്. ഈ നിക്കോട്ടിൻ എന്താ ചെയ്യുന്നതെന്നറിയോ? ഈ നിക്കോട്ടിൻ നമ്മുടെ തലച്ചോറിന് ഒരു വല്ലാത്ത സ്റ്റിമുലസ് തരും. സ്റ്റിമുലസ് എന്നതിന് സ്റ്റിമുലേഷൻസ് തരും. അതായത് ഇപ്പോൾ സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞിരുന്നാൽ സിഗരറ്റ് വലിക്കുമ്പോൾ അവർക്ക് എന്താണ് കിട്ടുന്നത്? ചിലർ പറയും നല്ലൊരു റിലീഫാണ്, ചിലർ പറയും നല്ല എനർജിയാണ്, ചിലർ പറയും അത് എന്തെങ്കിലുമൊക്കെ. ഓരോരുത്തർക്ക് ഓരോ തരത്തിലാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ തലച്ചോറിന് ഈ നിക്കോട്ടിൻ കൊടുക്കുന്ന ഒരു തരം ഒരു ഉന്മാദം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ നിക്കോട്ടിനാണ് ഒരു വലിയ വില്ലനാണ്. അപ്പോൾ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു വലിയ ഫാക്ടർ നിക്കോട്ടിനാണ്. ഇത് രണ്ട് തരത്തിലുണ്ട് നമുക്കറിയാം, സ്മോക്കിങ്ങും പാസീവ് സ്മോക്കിങ്ങും. ഇപ്പോൾ നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് വലിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരെയും ബാധിക്കും. ആ പുക പലരും പറഞ്ഞ് കേൾക്കുന്നുണ്ട്, വീട്ടിൽ ഞങ്ങൾ റൂമിനകത്തിരുന്ന് വലിക്കാറില്ല, പുറത്തുനിന്ന് ബാൽക്കണിയിൽ നിന്ന് ഒക്കെയാണ് വലിക്കുന്നതെന്നുള്ളത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീട്ടിൻ്റെ പുറത്തു നിന്നാണ് വലിക്കുന്നതെങ്കിലും ആ പുക വീണ്ടും നമ്മുടെ വീട്ടിലും വരാം, അപ്പുറത്തെ വീട്ടിലും വരാം, പലയിടത്തും വരാം. അപ്പോൾ പാസീവ് സ്മോക്കിംഗ് നമ്മൾ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ അറിയാതെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതാണ് പാസീവ് സ്മോക്കിംഗ്, സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരുടെ കാര്യത്തിൽ. അപ്പോൾ നിക്കോട്ടിൻ ഒരു വലിയ പ്രശ്നക്കാരനായിട്ടാണ് ഇതിൽ പറയുന്നത്. മൂന്നാമത്തെ പോയിൻ്റാണ്. അടുത്തത് നാലാമത്തെ പോയിൻ്റ്, ബോഡി മാസ് ഇൻഡെക്സ്. ബോഡി മാസ് ഇൻഡെക്സ് പലർക്കും അറിയാം, അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി പറയാം. ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ശരീരത്തിന് വേണ്ട ഭാരം, അത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞിരുന്നാൽ ഒരാളുടെ ശരീരത്തിൻ്റെ പൊക്കം ഉയരത്തിനനുസരിച്ചുള്ള ഭാരം വേണമെന്നുള്ളതാണ് കണക്ക്. അത് കണ്ടുപിടിക്കാനുള്ള ഒരു കണക്കുണ്ട്, അത് എല്ലാവർക്കും മനസ്സിലാകും. അപ്പോൾ അത് നമുക്ക് ഓൺലൈനൊക്കെ ഇഷ്ടംപോലെ അതിന് അത് കണ്ടുപിടിക്കാനുള്ള കാൽക്കുലേറ്റേഴ്സ് തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ അത് വലിയ കണക്കൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ബോഡി മാസ് ഇൻഡെക്സ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, അത് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഒരു വ്യക്തിക്ക് എത്ര ഭാരം വേണമെന്ന്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എത്ര ഭാരമാണ് വേണ്ടത് എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുക, അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ആ ഭാരം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെയിറ്റ് നോക്കി ആ ബോഡി മാസ് ഇൻഡെക്സ് കൃത്യമാണോ എന്നുള്ളത് ഞാനത് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തത് അഞ്ചാമതുള്ളത് ബ്ലഡ് ലിപ്പിഡ്സ് എന്നുള്ളതാണ്. ബ്ലഡ് ലിപ്പിഡ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മൾ ഈ ലിപ്പിഡ് പ്രൊഫൈൽസൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ബ്ലഡിലുള്ള ലിപ്പിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ശരിക്കും വളരെ ലളിതമായി പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഫാറ്റ് കണ്ടൻറ്റ്, നമ്മുടെ ശരീരത്തിൽ ശരിക്കും പറഞ്ഞാൽ ഫാറ്റിൻ്റെ ആവശ്യമുണ്ട്, അതറിയാമല്ലോ. അപ്പോൾ ചെറിയ രീതിയിൽ ഉള്ള ഫാറ്റ് കണ്ടൻറ്റാണ് ഈ ഫാറ്റിൻ്റെ ബാലൻസ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ബ്ലഡിൽ ഉള്ള ലിപ്പിഡ് കണ്ടൻറ്റിൻ്റെ മെയിൻറ്റെയിൻ, അത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു പോകുക എന്നുള്ളതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ടുള്ളത് ബ്ലഡ് ഗ്ലൂക്കോസ് ആണ്. എല്ലാവർക്കും അറിയാം നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ്, അത് മെയിൻറ്റെയിൻ ചെയ്തു കൊണ്ടുപോവുക. അതായത് അത് മെയിൻറ്റെയിൻ ചെയ്തില്ല, ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞിരുന്നാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാം. ഡയബറ്റീസ് ഉണ്ടാകും, അല്ലെങ്കിൽ അങ്ങനത്തെ ഡയബറ്റീസ് വന്നു കഴിഞ്ഞാലും എല്ലാ പ്രശ്നങ്ങളും ഹൃദയത്തിനെ ബാധിക്കും അൾട്ടിമേറ്റ്ലി. അപ്പോൾ അതാണ് അടുത്ത പോയിൻ്റായിട്ടുള്ളത്.
അതുപോലെ തന്നെയാണ് ബ്ലഡ് പ്രഷർ, ബി പി കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. നമുക്കറിയാം ബ്ലഡ് പ്രഷർ കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. എങ്ങനെയാണ് കൂടുന്നത്? നമുക്ക് സ്ട്രെസ്സ് ഇങ്ങനത്തെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞിരുന്നാൽ, അതിൽ ഏറ്റവും പ്രധാന വില്ലൻ സ്ട്രെസ്സ് തന്നെയാണ്. സ്ട്രെസ്സ് വന്നു കഴിഞ്ഞിരുന്നാൽ നമുക്ക് ബ്ലഡ് പ്രഷർ ഭയങ്കരമായിട്ട് കൂടാൻ സാധ്യത, അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ കുറയാനും സാധ്യതയുണ്ട്. ബ്ലഡ് പ്രഷർ കൂടാനും കുറയാനും മറ്റ് അനവധി കാരണങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ബ്ലഡ് പ്രഷർ നിങ്ങൾക്ക് വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങളുടെ ഹൃദയത്തിനെ ബാധിക്കാം. അപ്പോൾ അതും കൃത്യമായിട്ട് നിങ്ങൾ നോക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് 7 പോയിൻ്റ്. ഇനി 8-ാമതായിട്ട് ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ് ഉറക്കം. ഉറക്കം നമ്മൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ല എങ്കിൽ അത് എങ്ങനെയാണ് ആരോഗ്യത്തിനെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിനെ ബാധിക്കുന്നത്? അത് ഡോക്ടർമാർ ഇതിൽ ഈ അമേരിക്കൻ അസോസിയേഷനിലെ ഇപ്പോൾ ഈ പോയിൻ്റുകൾ ആഡ് ചെയ്തിരിക്കുന്നതിൽ അവർ പറയുന്നത് ഈ 8-ാമത്തെ പോയിൻ്റായിട്ടുള്ള ഉറക്കം ശരിക്കും 2 അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ബൈ ഡയറക്ഷണൽ ആയിട്ടാണ് അത്. അതായത് ഉറക്കം നമ്മുടെ ഹൃദയത്തിനെയും ഹൃദയം ഉറക്കത്തിനെയും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഉറക്കം ശരിക്കും നമ്മളെ ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഹൃദയത്തിനെ ബാധിക്കുന്നത്, ഉറക്കം കൃത്യമല്ല എങ്കിൽ നമുക്ക് സ്ട്രെസ്സ് കൂടും, ബ്ലഡ് പ്രഷർ കൂടും, ബി പി കൂടും, അത് ബാക്കിയുള്ള കൊളസ്ട്രോൾ കൂടാനും ബാക്കിയുള്ള എല്ലാ പ്രശ്നങ്ങളിലേക്കും നയിക്കുകയും അത് ഹൃദയത്തിനെ ബാധിക്കുകയും ചെയ്യും. ഇനി ഇത് തിരിച്ച് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞിരുന്നാൽ, നമുക്ക് സ്ട്രെസ്സ് കൂടി, ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ എല്ലാ കാരണങ്ങളും കൊണ്ട് നമുക്ക് സ്ട്രെസ്സ് കൂടിക്കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റാതെയും വരും. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഇത് ബൈ ഡയറക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ കഴിയും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം വളരെ പ്രധാനമാണ്. നമുക്കറിയാം ഒരു ആരോഗ്യവാന ഒരു വ്യക്തിക്ക് മിനിമം ഏറ്റവും കുറഞ്ഞത് 6 മണിക്കൂറെങ്കിലും ഒരു ദിവസം നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കണം. ഉറക്കം ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ പറയുന്ന 8 പോയിൻ്റുകൾ. അത് ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം, ആ 8 പോയിൻ്റുകൾ ഏതൊക്കെയാണെന്നുള്ളത്. 1 ഡയറ്റ്, 2 ഫിസിക്കൽ ആക്ടിവിറ്റി, 3 നിക്കോട്ടിൻ സിഗരറ്റ് സ്മോക്കിങ്, 4 ബോഡി മാസ് ഇൻഡെക്സ് നമ്മുടെ ശരീരത്തിൻ്റെ നമ്മുടെ ഭാരവും തൂക്കവും നമ്മുടെ ഉയരവും നമ്മുടെ വെയ്റ്റും കൂടെ ഉള്ള ബന്ധം. അപ്പോൾ അത് ബോഡി മാസ് ഇൻഡെക്സ് അറിഞ്ഞിരിക്കുക, അത് കൃത്യമായിട്ട് പാലിക്കുക. അടുത്തത് ബ്ലഡ് ലിപ്പിഡ്സ്, ബ്ലഡിലുള്ള ലിപ്പിഡ്സ് ഫാറ്റ് കണ്ടൻറ്റുകളുടേത്. 6 ബ്ലഡ് ഗ്ലൂക്കോസ്, ഗ്ലൂക്കോസിൻ്റെ അളവ് ഡയബറ്റീസ്. 7 ബ്ലഡ് പ്രഷർ ബി പി. 8 ഉറക്കം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഹൃദയത്തിൻ്റെ ആരോഗ്യം എത്രത്തോളം പ്രധാനമാണെന്നുള്ളത്. ഈ 8 നമുക്ക് കൃത്യമായിട്ട് പാലിക്കാൻ ശ്രമിക്കാം. ഉറക്കം വളരെ പ്രധാനമാണ്. നന്ദി, നമസ്കാരം.